ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഉജ്വനി വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് മലേൻ്റെ മുകളിൽ കുറച്ച് സ്ഥലമുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് അവിടേക്ക് ഒരു യാത്ര പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും അത് കാണിച്ചു തരാമെന്ന്. അപ്പം നമുക്ക് പോകാം. ഇത് വഴി നമ്മൾ പോകുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ നിറച്ചും റബ്ബർ തോട്ടങ്ങളാണ്. ഫുള്ള് പച്ച പുല്ലുകളുണ്ട്. അങ്ങനെ നല്ല രസമാണ് ഇത് കാണാൻ തന്നെ. അപ്പം ഞാൻ കയറിപ്പോട്ടെ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറണം നമ്മൾ മുകളിൽ എത്തണമെങ്കിൽ. അപ്പം പിന്നെ നമ്മൾ പിന്നെ അങ്ങോട്ടാണ് കയറുക. അപ്പം ഞങ്ങളൊരു കുടുംബക്കാരെ വീടുണ്ട് അവിടെ. അപ്പം നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി അവരെ വീട്ടിലേക്ക് എത്തും. പിന്നെ നമ്മൾ കുറച്ചും കൂടി നടന്ന് മലയിലെത്തും. ഇത് കൊക്കോ മരമാണ്. ഇവിടെ നിറച്ചും കൊക്കോ മരമുണ്ട്. കൊക്കോ മരം ഈ കൊക്കോക്കായ നമ്മൾ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? കൊക്കോ പൊടി, കേക്കിനൊക്കെ നമ്മൾ കൊക്കോ പൗഡർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം യൂസ് ചെയ്യില്ലേ, അത് ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചോക്ലേറ്റ് എല്ലാവർക്കും ഇഷ്ടമല്ലേ. ചോക്ലേറ്റും ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഞങ്ങൾ ഇവിടുന്ന് പറിച്ചിട്ട് ഞങ്ങൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി തിന്നാറുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. ചോക്ലേറ്റ് ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ തിന്നുമ്പോൾ നമ്മൾ എന്തോ ഒരു മോഡൽ ഉണ്ടാക്കണോ അത് എനിക്കറിയില്ല കേട്ടോ. അമ്മയാണ് ഉണ്ടാക്കി തരാറ്. ഇവിടെ നിറച്ചും കൊക്കോയാണ്. കൊക്കോ ആദ്യം ഒരു പച്ച കളറാവും, പിന്നെ ഒരു ഓറഞ്ച് കളറാവും. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ തിന്നാനും പറ്റും കേട്ടോ. പിന്നെ അത് ഒരു ഈ ഫ്രൂട്ടിനത് പ്രത്യേകത. നമുക്ക് നല്ല ടേസ്റ്റ് ആയത് വെറും തിന്നാൻ തന്നെ പറിച്ചിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് തിന്നാനും. അപ്പം നമ്മളിപ്പം കയറി കയറി മലേൻ്റെ മുകളിൽ എത്തി. ഇനിയും കയറാനുണ്ട്, പക്ഷെ ഫുള്ള് കഴിഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ ധാരാളം എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. കോക്കനട്ടുണ്ട്, കൊക്കോ ഉണ്ട്. ഇനി നമുക്ക് കപ്പ തോട്ടത്തിലേക്ക് പോകാം. അപ്പം ഞങ്ങളിവിടെ ധാരാളം കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. ഒരു കായാണ് ഇത്. ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ കപ്പ. ഇത് ആദ്യമായിട്ട് ഞങ്ങൾ വിളവെടുക്കുകയാണ് ഈ കപ്പ. അപ്പം ഇവിടെ കുറേ ഉണ്ട്. ഞങ്ങൾ കോവിഡ് കാലത്ത് ഇത് നട്ടു ലോക്ക്ഡൗണിൻ്റെ സമയത്ത്. ഇപ്പം അത് കുറേ വലുതായി. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് വിളവെടുക്കുകയാണ് കപ്പയിൽ നിന്ന്. ഞാനിത് എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ പക്ഷികളെ നോക്കിയാൽ കേട്ടോ. ഇത് ഇതിൽ ഇവിടെ കുറേ പല പല തരത്തിലുള്ള പക്ഷികളുണ്ട്. അപ്പം ഞാൻ അതിനെ നോക്കുകയാണ്. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. അപ്പം നമ്മൾ പിന്നെയും വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ വരുമ്പോൾ സമയത്ത് അവിടെ ധാരാളം പൈനാപ്പിൾ തോട്ടം കണ്ടു. എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ പൈനാപ്പിൾ. കക്കയൻ ഡാമിൻ്റെ അടുത്തേക്ക് ഉള്ള സ്ഥലത്താട്ട് ഈ പൈനാപ്പിൾ തോട്ടം. ഇവിടെ എത്രയോ കിലോമീറ്റർ അത്രയും ഈ പൈനാപ്പിൾ ഉണ്ട്. കൂട്ടുകാരൻ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ പൈനാപ്പിളിൻ്റെ ചെടി? കൂട്ടുകാരൻ, നിങ്ങൾ കണ്ടോ പൈനാപ്പിൾ? ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇരുട്ടായി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മലയിൽനിന്നൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു 6 മണിയൊക്കെ സമയമായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ മലയിൽനിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾക്ക് വേറെ സ്ഥലത്തേക്കും കൂടി പോകാനുണ്ട്. കൂട്ടുകാരൻ, നിങ്ങൾക്ക് എൻ്റെ യാത്ര ഇഷ്ടപ്പെട്ടോ? ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഇങ്ങനെ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ ബൈ.